ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് പഴയ ബുള്ളറ്റിൻ്റെ ക്ലച്ച് ഓയിൽ എങ്ങനെ ഒഴിവാക്കാം, അതുപോലെ ക്ലച്ച് ഓയിൽ നമുക്ക് ക്ലച്ച് കവർ എങ്ങനെ കഴിക്കാം, ഈ കഴിച്ചിട്ട് നമുക്ക് അതിൽ ഓയിൽ ഒഴിക്കലും, അതുപോലെ അതിൻ്റെ ഉള്ളിൽ ഒരു ചെയിൻ വരുന്നുണ്ട്, ആ ചെയിൻ എങ്ങനെ ടൈറ്റ് ആക്കാം എന്നുള്ള ആ വീഡിയോ ഞാൻ ഇതിൽ പരിചയപ്പെടുത്താം. നമുക്ക് ആദ്യം നമുക്ക് ഈ സ്ക്രൂ കഴിക്കാം. ഇതേപോലെ ഇത് നമുക്ക് ഓയിൽ ഉണ്ട്, അത് നമ്മൾ ലൂസാക്കാം. ഇതിൽ നമുക്ക് ഓയിലിൻ്റെ ഇതിലാണ് ശരിക്കും ഓയിൽ വയ്ക്കേണ്ടത്. അതിലാണ് നമ്മൾ ഓയിൽ ഒഴിക്കേണ്ടത്. അപ്പോൾ അത് കഴിച്ച് നമുക്ക് ആഫ്റ്റർ എന്ത് ചെയ്യണം, ഈ നെട്ടും നമുക്ക് ലൂസാകും. ഈ നെട്ട് നമുക്ക് 18 സൈസ് വരുന്നത്, സ്പാൻഡർ 18 സൈസ് വെച്ചിട്ട് ലൂസ് ചെയ്യും. നമുക്ക് ആഫ്റ്റർ ചിലപ്പോൾ ഈ ഇത് നമുക്ക് ലൂസാക്കി എടുക്കേണ്ടി വരും. എന്നാലേ ഈ ക്ലച്ച് കവർ നമുക്ക് ഇവിടെ എടുക്കാൻ പറ്റുമോ. ഇവിടെ തടസ്സമുണ്ട്, ചെറിയ കടയും നമുക്ക് തുണി ഈടെടുക്കണം. ഇതും അതേപോലെ നമ്മൾ ലൂസാക്കും. ദൂരെ എടുത്തു. എടുത്ത് ആഫ്റ്റർ നമ്മൾ ഇത് ലൂസാക്കി എന്നിട്ട് ഹോളിലെ നട്ടാണ്. അതിൻ്റെ കൂടെ ഒരു വാസമുണ്ട്, ഇതിൻ്റെ കൂടെ ഒരു വാസറും ഉണ്ടാവും. നമുക്ക് ക്ലച്ച് കവർ ഊരാണ്. ക്ലച്ച് കവർ ഊരാൻ നമുക്ക് നോക്കാം. എല്ലാം സ്ക്രൂകളൊക്കെ നമ്മൾ റിമൂവ് ചെയ്ത് അതുപോലെ ഡ്രസ് നമ്മൾ ഊരെടുത്തു. പാക്കിംഗ് ഉണ്ടാവും. പാക്കിങ് ഓയിലതോ ഓയിൽ നമുക്ക് ബ്രേക്കിൻ്റെ ഇപ്പം കൂടി നമ്മൾ താത്തി ഇടണം, എന്നാലും നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ചെറിയൊരു പ്രശ്നമുണ്ട് എടുക്കുന്നതിന്. എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് എടുത്ത് ഓക്കെ. ഇതാണ് നമ്മൾ ക്ലച്ച് കവർ. ഇതാണ് ക്ലച്ചിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങളാണ് വേണ്ടത്. ഇതാണ് ചെയിന്. ആണ് ക്ലച്ച്. നമ്മൾ ക്ലച്ച് കമർത്തുമ്പോൾ കണ്ടോ, അതാണ് ക്ലച്ച് ഡിസ്ക് അറിയേണ്ട സംഭവമാണിത്. നമ്മൾ ക്ലച്ച് ഇവിടെ ക്ലച്ച് നമ്മൾ ഫ്രണ്ടിൽ ക്ലച്ച് പ്രസ് ചെയ്യുമ്പോൾ വികസിക്കും. ഓരോരോ ലെയറായിട്ടാണ് ഇതിൽ വേണ്ടത്. ഒരു 1, 2, 3 ലെയറായിട്ടാണ് നമുക്ക് ഇതിൻ്റെ ക്ലച്ച് ഡിസ്കിൻ്റെ വെയിറ്റുകൾ വേണ്ടത്. അതേപോലെ നമ്മൾ കിക്കറൊക്കെ നമ്മൾ ചവിട്ടുമ്പോൾ കിക്കറടിക്കുമ്പോൾ ഉണ്ടോ പറഞ്ഞു കിക്കറടിക്കുമ്പോൾ നമ്മൾ ഇതിങ്ങനെ ജസ്റ്റ് ഫ്രീ ആയിട്ട് ഇങ്ങനെ
കറി നമ്മൾ ക്ലച്ച് പിടിച്ചുകൊണ്ടാണ്. ക്ലച്ച് പിടിച്ചിട്ടില്ലെങ്കിൽ അതെ ഒന്നിച്ച് കറി. നമ്മളതിൻ്റെ ചെയിൻ അഡ്ജസ്റ്റ് ചെയ്ത് തന്നാൽ അതാണ് ചെയിൻ നമുക്ക് ലൂസ് ഉണ്ടാവും നോക്കിൽ ഇതേപോലെ നടക്കണ്ട്. നമ്മൾ ഈ നെറ്റ് ഒന്ന് ടൈറ്റാക്കി കഴിഞ്ഞാൽ ഇത് ടൈറ്റാവും ചെയ്യും. അതേപോലെ ഇത് നമുക്ക് ലൂസാക്കി കഴിഞ്ഞാൽ ലൂസാവും. ഇതിനാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തത്. ഈ നെറ്റാണ് നമ്മൾ ടൈറ്റ് ചെയ്തും ലൂസാക്കലും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയിൻ ടൈറ്റായി വരും. ഇതാണ് ഈ ചെയിൻ ടൈറ്റാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ നെറ്റ് യൂസ് ചെയ്യുന്നത്. ഇതാണ് ആ നെറ്റ് കാണുന്നില്ല. ഇത് ടൈറ്റാക്കി കഴിഞ്ഞാൽ ഇത് പൊന്തും, അതുപോലെ ലൂസാക്കി കഴിഞ്ഞാൽ ഇത് ആവും. അപ്പോൾ ഈ ചെയിൻ അഡ്ജസ്റ്റ് ചെയ്യേണ്ട നെറ്റാണ് ഈ നെറ്റ്. ഇനി നമുക്ക് ഇതിൻ്റെ കവർ ഇട്ടതിന് ശേഷമാണ് നമ്മൾ ഓയിൽ ഒഴിക്കൽ. അപ്പോൾ കവർ ഇട്ട് അതിന് മുന്നായിട്ട് നമ്മൾ ഇതൊക്കെ ക്ലീൻ ചെയ്ത് ചെയിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പിന്നീടാണ് നമ്മൾ ഓയിൽ ക്ലച്ച് കവർ ഇട്ടിട്ട് ഓയിൽ ഒഴിക്കൽ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് കവർ ഇട്ടിട്ട് ഓയിൽ ഒഴിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമ്മൾ ഇതിൻ്റെ കവർ ഇട്ടു, നമ്മൾ ക്ലച്ച് കവർ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഓയിൽ ഒഴിക്കണം. ഓയിൽ ഒഴിക്കാൻ നമുക്ക് ഈ നെറ്റ് ലൂസാകണം. ഈ നെറ്റ് ലൂസാക്കിയിട്ട് ഇത് ലൂസാക്കി വെക്കുക. അവിടെ എടുക്കുക. എടുത്തിട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് മാറ്റി വെച്ച് സ്ക്രൂ മാറ്റി വെച്ചതിന് ശേഷം ആഫ്റ്റർ നമ്മൾ എന്ത് ചെയ്യുക, ഓയിൽ വയ്ക്കുക. ഓയിൽ വയ്ക്കാൻ നമുക്ക് എന്തെങ്കിലും കാളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഐഡിയക്ക് എന്ത് വേണമെങ്കിലും എന്ത് യൂസ് ചെയ്യാം. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓയിൽ വയ്ക്കാൻ പോകും. നമ്മൾ ഒഴിക്കുമ്പോൾ ഈ ഓള് നോക്കണം. ഈ നമ്മൾ സ്ക്രൂ കഴിച്ച ആ ഓള് നമ്മൾ 20-40 ഓയിലാണ് ഒഴിക്കേണ്ടത്. പിന്നെ ക്ലച്ച് ഓയിൽ വേറെ ഓയിലും ഉണ്ട്. നമുക്ക് 20-40 ഓയിലായാലും കുഴപ്പമില്ല. വണ്ടി ആ ഭാഗത്തേക്ക് ചെരിഞ്ഞ് നിന്നുകൊണ്ടാണ് ഓയിൽ കാണാത്തത്. നമുക്കിങ്ങനെ ചെരിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാം. ഓയിൽ പോകും. അതുപോലെ ഓയിൽ ഒലിക്കുമ്പോൾ നമ്മൾ ടൈറ്റാക്കി വിട്ടാണ്. വണ്ടി ആ സൈഡ് കുറച്ച് ചെന്നതുകൊണ്ടാണ് നമുക്ക് ഓയിൽ മില്ലിലേക്ക് വരാം. അപ്പം 500 മില്ലിയാണ് ഇതിൻ്റെ കണക്ക്.